എല്ലാവർക്കും ബെസ്ക പിക്സലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ നെക്സോൺ XMS വേരിയന്റിനെ കുറിച്ചാണ്. പിന്നെ നിങ്ങൾക്ക് കാറുകളുടെ വേരിയൻസിനെ കുറിച്ച് എന്തെങ്കിലും കൺഫ്യൂഷൻ തീർക്കണമേ എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും ഇതിന് റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിയ സോണറ്റിന്റെ എല്ലാ വേരിയൻസിന്റെയും റിവ്യൂ കാണാൻ പറ്റുന്നതായിരിക്കും. ചാനൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ടാറ്റ നെക്സോണിന്റെ XMS വേരിയന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ വിലയിൽ ഇലക്ട്രിക് സൺറൂഫ് ഓഫർ ചെയ്യുന്നതാണ്. XM വേരിയന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ബേസ് വേരിയന്റായ XE വേരിയന്റ് തൊട്ട് മുകളിലുള്ള വേരിയന്റാണ്. അതുകൊണ്ട് ലുക്സ് വൈസ് കാര്യമായ വ്യത്യാസങ്ങളൊന്നും XMS വേരിയന്റിൽ വന്നിട്ടില്ല. 5 ഫീച്ചേഴ്സാണ് XMS വേരിയന്റിൽ ആഡ് ആയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഇലക്ട്രിക് സൺറൂഫ് തന്നെയാണ്. സൺറൂഫിന് പുറമെ ആഡ് ആയിരിക്കുന്ന ഫീച്ചേഴ്സാണ് ഓട്ടോ റെയിൻ സെൻസിംഗ് വൈപ്പേഴ്സ്, ഓട്ടോമാറ്റിക് ഹെഡ്ലാമ്പ്, സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം, ഓട്ടോ ഫോൾഡിംഗ് ഓആർ വ്യൂസ്. ഇതെല്ലാം ടാറ്റ നെക്സോണിന്റെ XMS വേരിയന്റ് 2 എഞ്ചിൻ ഓപ്ഷൻസോടെ അവൈലബിൾ ആണ്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും. 2 എഞ്ചിൻ ഓപ്ഷൻസും AMT ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോടുകൂടിയും അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ പ്രൈസിംഗ് നോക്കുകയാണെങ്കിൽ 8.36 ലാക്സ് ആണ് പെട്രോൾ മാനുവലിന്റെ, 8.96 ലാക്സ് ആണ് പെട്രോൾ ഓട്ടോമാറ്റിക്കിന്റെ, 9.7 ലാക്സ് ആണ് ഡീസൽ മാനുവലിന്റെ, 10.3 ലാക്സ് ആണ് ഡീസൽ ഓട്ടോമാറ്റിക്കിന്റെ. പെട്രോളിൽ XMS വേരിയന്റിന് XM വേരിയന്റിന് മുകളിൽ 52,000 രൂപീസ് ആണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഡീസലിൽ 50,000 രൂപീസ്. 52,000 രൂപീസ് XMS വേരിയന്റ് എടുക്കാൻ XM വേരിയന്റിന് മുകളിൽ സ്പെൻഡ് ചെയ്യുന്നത് ജസ്റ്റിഫൈഡ് ആണ്. കാരണം അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് XMS വേരിയന്റ് ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ചിലവർക്ക് പേഴ്സണൽ പ്രിഫറൻസും കാണും. സൺറൂഫിന് പകരം ചിലവർ ഒപ്റ്റ് ചെയ്യുക ടച്ച് സ്ക്രീൻ ഫോട്ടോയും സിസ്റ്റം അലോയ് വീൽസ് ഇതെല്ലാം ആയിരിക്കും. പക്ഷേ ഇത്തരം ഫീച്ചേഴ്സ് ഒന്നും തൽക്കാലത്തേക്ക് XMS വേരിയന്റിൽ വരുന്നില്ല. 350 ലിറ്റേഴ്സിന്റെ ബൂട്ട് സ്പേസ് ആണ് ടാറ്റ നെക്സോൺ ഓഫർ ചെയ്യുന്നത്. പക്ഷേ ഈ പെർട്ടിക്കുലർ വേരിയന്റിൽ പാർസൽ ട്രേ അവൈലബിൾ ആയിരിക്കില്ല. സബ് 4 മീറ്റർ SUV ആയതുകൊണ്ട് 3993 മില്ലിമീറ്റേഴ്സ് ആണ് ഈ വാഹനത്തിന്റെ ലെങ്ത്. നമ്മളിതിന്റെ ഒരു സെഗ്മെന്റ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ മഹീന്ദ്ര XUV300 WT ഓപ്ഷണൽ വേരിയന്റിലാണ് സൺറൂഫ് ഓഫർ ചെയ്യുന്നത്. 11,84,000 രൂപീസ് ആണ് ഇതിന്റെ പ്രൈസ്. എക്കോ സ്പോർട്ട് ആണെങ്കിലും ടൈറ്റാനിയം പ്ലസ് വേരിയന്റിലാണ് സൺറൂഫ് ഓഫർ ചെയ്യുന്നത്. വെന്യൂ SX വേരിയന്റിലാണ് സൺറൂഫ് ഓഫർ ചെയ്യുന്നത്. ഹോണ്ട WRV VX വേരിയന്റിലാണ് സൺറൂഫ് ഓഫർ ചെയ്യുന്നത്. ഈ സെഗ്മെന്റിൽ വരുന്ന മറ്റൊരു വാഹനമായ വിറ്റാര ബ്രെസ സൺറൂഫ് ഓഫർ ചെയ്യുന്നതും ഇല്ല. അതുകൊണ്ട് ടാറ്റ നെക്സോണിന്റെ XMS വേരിയന്റ് ആണ് ഇപ്പോൾ കുറഞ്ഞ വിലയിൽ സൺറൂഫ് ഓഫർ ചെയ്യുന്ന SUV. ഇന്നത്തെ ടാറ്റ നെക്സോൺ XMS വേരിയന്റ് റിവ്യൂ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനൽ എന്തായാലും ഇഷ്ടപ്പെട്ട് കാണും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ബെൽ ബട്ടൺ കൂടി നിൽക്കുക. അപ്പോഴത്തേക്കും വീഡിയോസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.